ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഡോർ അലാം സിസ്റ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കള്ളന്മാർ കതക് തുറന്ന് അകത്ത് കയറുമ്പോൾ അലാറം അടിക്കുന്ന ഒരു സിസ്റ്റമായിട്ടോ അല്ലെങ്കിൽ കുഞ്ഞുകുട്ടികൾ ഡോർ തുറന്ന് പുറത്ത് പോകുമ്പോൾ അലാറം അടിക്കുന്ന ഒരു സിസ്റ്റമായിട്ടോ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ BC547 എന്ന ട്രാൻസിസ്റ്റർ എടുത്ത് അതിൻ്റെ ലീഡുകൾ വീഡിയോയിൽ കാണുന്നത് പോലെ ആക്കുക. എന്നിട്ട് ഒരു സാധാരണ ബസർ എടുത്ത് അതിൻ്റെ നെഗറ്റീവ് ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടർ പിന്നുമായി കണക്റ്റ് ചെയ്യുക. ഇതിനുശേഷം 1 കിലോ ഓമിൻ്റെ ഒരു റെസിസ്റ്റർ നമുക്ക് ആവശ്യമുണ്ട്. അത് ബസറിൻ്റെ പോസിറ്റീവ് ലീഡുമായി കണക്റ്റ് ചെയ്യുക. റെസിസ്റ്ററും ട്രാൻസിസ്റ്ററും വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് വളച്ചു വെക്കണം. എന്നിട്ട് ഒരു 10 കിലോ ഓമിൻ്റെ റെസിസ്റ്റർ ട്രാൻസിസ്റ്ററിൻ്റെ ബേസിനും 1 കിലോ ഓമിൻ്റെ റെസിസ്റ്ററിനും ഇടയിലായി സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ഇനി നമുക്ക് ആവശ്യം ഒരു റീഡ് സ്വിച്ചാണ്. ഇതിൻ്റെ ലീഡുകളും വീഡിയോയിൽ കാണുന്നത് പോലെ വളച്ചു വെക്കണം. എന്നിട്ട് ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്റർ പിന്നിനും റെസിസ്റ്ററുകളുടെ ജോയിൻറ്റിനും ഇടയിലായി റീഡ് സ്വിച്ച് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ഇനി ഒരു സ്വിച്ച് ബസറിൻ്റെ പോസിറ്റീവ് ലീഡുമായി കണക്റ്റ് ചെയ്യുക. ബാറ്ററി ക്യാപ്പിലെ റെഡ് വയർ സ്വിച്ചിൻ്റെ മറുഭാഗവുമായി കണക്റ്റ് ചെയ്യുക. ഇനി ബാറ്ററി ക്യാപ്പിൻ്റെ ബ്ലാക്ക് വയർ ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്റർ പിന്നുമായി കണക്റ്റ് ചെയ്യുക. ബാറ്ററി കൂടെ കണക്റ്റ് ചെയ്യുന്നതോടെ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു. ബാറ്ററിയും നമ്മൾ നിർമ്മിച്ച സർക്യൂട്ടും ഒരുമിച്ചിരിക്കുന്നതിനായി ഞാനിവിടെ ഒരു ബ്ലാക്ക് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിക്കുകയാണ്. സ്വിച്ച് ഓണാക്കുമ്പോൾ തന്നെ നമുക്ക് ബസറിൻ്റെ ബീപ്പ് സൗണ്ട് കേൾക്കാവുന്നതാണ്. ഈ ബീപ്പ് സൗണ്ട് നിൽക്കുന്നതിനായി നമുക്കിനി ഒരു മാഗ്നറ്റിൻ്റെ ആവശ്യമുണ്ട്. ഞാനിവിടെ ഒരു നിയോഡിയം മാഗ്നറ്റാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏതുതരം മാഗ്നറ്റ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. മാഗ്നറ്റ് റീഡ് സ്വിച്ചിൻ്റെ അടുത്ത് കൊണ്ടു ചെല്ലുമ്പോൾ ബീപ്പ് സൗണ്ട് ഓഫ് ആകുന്നത് നമുക്ക് കാണാം. ഇത് ഇനി എങ്ങനെയാണ് ഒരു ഡോറിൽ ഫിറ്റ് ചെയ്യേണ്ടത് എന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഡോറിൽ ഫിറ്റ് ചെയ്യുമ്പോൾ മാഗ്നറ്റിൻ്റെയും റീഡ് സ്വിച്ചിൻ്റെയും ഇടയിൽ മാക്സിമം അകലം കുറയ്ക്കാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ സർക്യൂട്ട് കറക്റ്റായി പ്രവർത്തിക്കത്തുള്ളൂ. ഞാനിവിടെ നിയോഡിയം മാഗ്നറ്റ് ഉപയോഗിച്ചത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ഗ്യാപ്പ് ഇതിനിടയിൽ വയ്ക്കാൻ സാധിക്കുന്നത്. സാധാരണ ടൈപ്പ് മാഗ്നറ്റാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇത്തിരി കൂടി അടുത്ത് വെക്കേണ്ടതായിട്ട് വരും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, താഴത്ത് കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ സബ്സ്ക്രൈബും ലൈക്കുമാണ് തുടർന്നും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനമാകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ദിസ് ഈസ് മീ ഫെബിൻ പീറ്റർ സൈനിങ് ഓഫ്.